എന്തൊക്കെയുണ്ട് എല്ലാവർക്കും സുഖമല്ലേ? ഈ ഒരു വീഡിയോ ഞാൻ ദുബായിലെ എയർ ഷോയ്ക്ക് പോയപ്പോൾ അവിടെ വെച്ചെടുത്തായിരുന്നു കേട്ടോ. അന്ന് തന്നെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അപ്പോഴാണ് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ തേജസ് എന്ന് പറയുന്ന യുദ്ധവിമാനം അപകടത്തിൽപ്പെടുന്നതും പൈലറ്റ് വീരമൃത്യു വരിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഈ വീഡിയോ ഇപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. എന്തായാലും അവിടെ ഷോയ്ക്ക് പോയപ്പം ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. എയർ ടാക്സി കാണാൻ പറ്റി. അതുപോലെ തന്നെ എമിറേറ്റ്സിൻ്റെ A380 എന്ന് പറയുന്ന വിമാനം കാണാൻ പറ്റി. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനം. അതേപോലെ കുറേ ഹെലികോപ്റ്റേഴ്സ് കാണാൻ പറ്റി. കുറേ യുദ്ധവിമാനങ്ങൾ കാണാൻ പറ്റി. ഈ കാണുന്നത് ദുബായിയുടെ ഒരു എയർക്രാഫ്റ്റാണ്. ദുബായിയുടെ ആർമി യൂസ് ചെയ്യുന്ന ഒരു എയർക്രാഫ്റ്റാണ്. അതിനുള്ളിൽ കയറാൻ പറ്റി. അപ്പോൾ അതിനുള്ളിൽ കയറിയിട്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ടിനായി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അതുവരെ